നിൽക്ക് ഓയ് ഇവിടെ വലിക്കണം വേണ്ട മറിക്കണ്ട പങ്ക് ആ ചാലിക്ക് തരിക ആ കട അങ്ങനെ തന്നെ വേഗിക്കല്ലേ അതിലാച്ചാവൻ നോക്കി നിൽക്കണേ വെള്ളം മുഴിക്കാൻ മാതിരി ₹100 ചായ പൈസ കിട്ടിയില്ലേ മൂപ്പര് വെള്ളം മുഴിക്കാൻ മാതിരി കുഴപ്പമില്ല ഉണ്ട് പാട്ടൊക്കെ കയറ്റിക്കൊണ്ട് ഞാനങ്ങനെയാണ് അങ്ങനെ മൻസൂർ ഒരു വറയക്കൊള്ളിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ചാവക്കാട്ടിൽ ചീക്കോച്ചി മരം പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മിനിറ്റ് തമ്പി ആ കോലെടുക്ക്. തമ്പി ഒരു വഴിക്ക് തിരിഞ്ഞു പോകും. അല്ലേ അവിടെ വലിച്ചാൽ മതിയോടാ. ഞാൻ പറഞ്ഞു തള്ളിത്തരാളെ പോയിട്ടേ. നീ അവിടെ പൊക്കി വിട്, കൈ കൊണ്ട് പൊക്കി വിട്. അടുത്ത മഴ വരുന്നുണ്ട് കേട്ടാ. അത്യാവശ്യം കാട്ടുന്നത് ചീറ്റയ്ക്ക് പല അത്യാവശ്യം കാട്ടുന്നത്. ഏയ് നോ പാത്ത് പാത്ത്. തുണി കണ്ടേ അച്ചേറ്റും കാലോടുകൂടി അന്ത പയ്യൻ പൊക്കിയിട്ട പ്ലന്ത് മുട്ടിപ്പിടി. അവിടെ പോയി താങ്ങേ. അത് മുമ്പ് ഭയങ്കര തോളുമൊക്കെ വയ്ക്കുമ്പോ തള്ളുന്നില്ല. നല്ല മര കുത്തി പിടിച്ചിട്ടാ. പറഞ്ഞ വില കമ്മിയാ. തള്ളിയടാ. കയറിട്ട് കൊടുത്തു അല്ല നിങ്ങൾ ഇത് അയച്ചോളൂ. നിങ്ങൾ ഇത് താങ്ങൊന്നും വേണ്ട. കയറിട്ട് കൊടുത്തോളൂ. കയറിട്ട് കൊടുത്തോളൂ. നല്ല കിടപ്പാണ്. അങ്ങനെ കിടന്നിട്ട് കാര്യമില്ല. പങ്ക് നീളം കൂടുതലാണ്.
അങ്ങനെ കൊണ്ടുപോയിട്ട് അതിലിട്ടാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. അങ്ങനെ തന്നെ കൊടു. ഉള്ളി കഴിഞ്ഞ അയ്യേ അവരെ വലിക്കും. വലിയൊന്ന് പിടിക്കേ കമ്പിയെ കുട്ടികളാണ്, വയസ്സന്മാരല്ലോ. തോടാണ്, തോട് തോട്. ഒരു മിനിറ്റ് കാണിക്കാൻ പറ്റില്ല. ഷാജനക്കാ അവിടെ ഇരിക്കണ്ട, പൈസ എടുക്കാം. അതിന് ബാക്കിൽ വേറെ വെക്കാം. കമ്പി മാറ്റി